ഭീകരമായ ദുരിതങ്ങൾക്കൊടുവിലായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ചന്ദ്രഗ്രഹണത്തിൽ ഭൂമി ചന്ദ്രന്റെയും സൂര്യന്റെയും ഇടയ്ക്ക് വരുന്നത് മൂലം ചന്ദ്രൻ നമ്മുടെ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് പോലെ സ്വർഗീയ പ്രകാശത്തിന്റെ പാതയിൽ ശരീരത്തിന്റെ തിന്മകൾ ഉയർന്നു വരുന്നത് മൂലം നീതിസൂര്യനായ ഈശോയിൽ നിന്നുള്ള സ്വർഗീയ പ്രകാശം സ്വീകരിക്കാൻ സാധിക്കാതെ വരുന്നു. യേശു തന്റെ കരുണയാൽ എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോയാലും ദൈവത്തിന്റെ വചനം എന്നും നിലനിൽക്കും. ദൈവവചനത്തിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവകാരുണ്യം മനുഷ്യരൂപം സ്വീകരിച്ചതാണ് യേശു ക്രിസ്തു. അവിടുന്ന് മനുഷ്യഹൃദയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടുത്തെ കാരുണ്യം കൊണ്ട് മനുഷ്യഹൃദയങ്ങൾ നിറയും. ദൈവം നമ്മെ ഇത്രമാത്രം സ്നേഹിച്ചെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ്. വിധി ദിവസങ്ങളിൽ ഇതിന് പ്രതിഫലം കിട്ടുമെന്നുള്ള വാഗ്ദാനവും തുടർന്ന് നിത്യജീവനും ഉണ്ടെന്നുള്ള വസ്തുതയും നാം മറന്നുകൂടാ. മറ്റുള്ളവരോട് സ്നേഹത്തോടെ അനുകമ്പയോടെ ചെയ്യുന്ന ഏറ്റവും നിസ്സാരമായ പ്രവൃത്തി പോലും ദൈവസന്നിധിയിൽ ഏറെ വിലമതിക്കപ്പെടും. കാരണം അത് അവിടത്തേക്ക് ചെയ്യുന്ന ശുശ്രൂഷയാണ്. ദൈവത്തിന് വേണ്ടി നാം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് വരും. ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് വരാൻ തടസ്സമായി നിൽക്കുന്ന തിന്മയുടെ ശക്തികളെ, അന്ധകാര ശക്തികളെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിർവീര്യമാക്കി പുതിയൊരു ഹൃദയത്തോടെ നവചൈതന്യത്തോടെ നമുക്കായിരിക്കാം. വിധി ദിനത്തിൽ യേശുവിൻ്റെ വലത്തുഭാഗത്തായിരിക്കുവാനും സ്വർഗീയ ആനന്ദം അനുഭവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.